നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സി എൽ ആർ പാഴ്സിംഗ് ചെയ്യണം. ഓക്കെ, സി എൽ ആർ പാഴ്സിംഗ് ചെയ്യാനുള്ള ഗ്രാമറാണ് ഈ തന്നിരിക്കുന്നത്. എസ് ഇസ് ഇക്വൽ ടു എസ്ക്യൂസ് എൽ ഈക്വൽ ടു ആർ എസ്ക്യൂസ് ആർ. ഓക്കെ, ഈ ഇത്രയുള്ള ഒരു പ്രൊഡക്ഷന് നമ്മൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ആർഗ്യുമെന്റ് ഗ്രാമർ എഴുതണം. എന്താ സ്റ്റാർ സിമ്പിൾ എന്താണ് നോക്കുക, എസ് ആണ്. അതിന് എസ് ഡാഷ് എന്ന് എഴുതുക, എസ് ഡാഷ് ക്യൂസ് ഡോട്ട് എസ് എന്ന് എഴുതുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, എസ് വരുന്ന പ്രൊഡക്ഷൻസ് എല്ലാം ഇവിടെ നിന്ന് എടുത്ത് എഴുതണം, ഡോട്ട് ഇട്ട് എഴുതണം. എസ് ഗീവ്സ് ഡോട്ട് എൽ ഈക്വൽ ടു ആറ്, ദെൻ എസ് വരുന്ന എസ് ഗീവ്സ് ഡോട്ട് ആറ്. ഓക്കെ, മൂന്ന് പ്രൊഡക്ഷനെ. ഇനി അടുത്ത് നോക്കുന്നു, ഡോട്ട് കഴിഞ്ഞ് ഇവിടെ എസ് വരുമ്പോൾ ഇത് ഇത്രയും എഴുതി, ഡോട്ട് കഴിഞ്ഞ് എൽ വന്നു, അപ്പോൾ എല്ലിന്റെ പ്രൊഡക്ഷൻസ് എല്ലാം എടുത്ത് എഴുതും. എല്ലിന്റെ പ്രൊഡക്ഷൻസ് ഇവിടെ നിന്ന് രണ്ടെണ്ണം എടുത്തെഴുതും, എൽ ഈക്വൽസ് ഡോട്ട് സ്റ്റാർ ആറ്, ദെൻ എൽ ഈക്വൽസ് ഡോട്ട് ഐ ഡി എന്ന് എഴുതും. ഓക്കെ, ഡോട്ട് ഐ ഡി, ദെൻ അത് കഴിഞ്ഞാൽ ഇവിടെ ഡോട്ട് എൽ വന്നുകൊണ്ടാണ് എല്ലിന്റെ പ്രൊഡക്ഷൻ രണ്ടെണ്ണം എഴുതിയത്. ഇനി ഡോട്ട് ആർ വന്നു, അപ്പോൾ ആറിന്റെ പ്രൊഡക്ഷൻ എടുത്തെഴുതും. ആർ ഗീവ്സ് ആർ ഇവിടെ ഒന്നേ ഉള്ളൂ, ആർ ഗീവ്സ് ഡോട്ട് എൽ. അപ്പോൾ വീണ്ടും ഡോട്ട് കഴിഞ്ഞ് എൽ വന്നു, അപ്പോൾ എല്ലിന്റെ പ്രൊഡക്ഷൻ. എല്ലിന്റെ പ്രൊഡക്ഷൻ നമുക്ക് എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, കാരണം ആൾറെഡി നമ്മൾ എല്ലിന്റെ പ്രൊഡക്ഷൻ എഴുതി. ഇതിനെയാണ് നമ്മൾ ഐ സീറോ എന്ന് സാധാരണ സി എൽ സി എസ് എൽ ആറിന്റെ അകത്ത് പറയുന്നത്. സി എൽ ആറിന്റെ അകത്താണെങ്കിൽ എന്ത് ചെയ്യണം, ഇതിന്റെ അകത്ത് ഒരു സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെന്തായി മാറും, ഐ സീറോ ആയി മാറും. എങ്ങനെയാണ് സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിക്കുന്നത്? ഫസ്റ്റ് ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് എന്ന് പറയുന്നത്, ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താൽ മതി, ഡിഫോൾട്ട് ആയിട്ട് ഡോളർ എന്ന് കൊടുത്താലും മതി. ഇനി ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിക്കുമ്പോൾ ഇത് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാണെന്ന് നോക്കും. ഏത് പ്രൊഡക്ഷൻ? ഈ പ്രൊഡക്ഷനാണ്. ഈ പ്രൊഡക്ഷന്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യും, റൂൾ അപ്ലൈ ചെയ്യും. എന്താണ് നമ്മുടെ റൂള്? ആൽഫ ഡോട്ട് ഡോട്ട് ബി ബീറ്റ കോമ എ. അപ്പോൾ ഇവിടെ നോക്കിയേ, ഡോട്ട് കഴിഞ്ഞ് വരുന്നതാണ് നമ്മളെ ബി, അത് കഴിഞ്ഞ് വരുന്നതാണ് ബീറ്റ. ഓക്കെ, ഡോട്ട് കഴിഞ്ഞ് ബി വന്നു, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വന്നോ? ഇല്ല. അപ്പോൾ ഒന്നും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്, ബീറ്റ എന്ന് പറയുന്ന എപ്സിലോൺ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഒന്നും ഇല്ലെങ്കിൽ സെക്കൻഡ് കമ്പൗണ്ട് എന്ത് തന്നെയായിരിക്കും, ഡോളർ തന്നെയായിരിക്കും. ആർക്കൊക്കെ ഡോളർ കൊടുക്കും? ഈ ഡോട്ട് കഴിഞ്ഞ് എസ് എഴുതിയപ്പോൾ എസ് വന്ന പ്രൊഡക്ഷൻസ് എല്ലാം, ഈ രണ്ട് പ്രൊഡക്ഷൻ വരാൻ കാരണക്കാരൻ ഈ പ്രൊഡക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് കമ്പോണൻ്റ് നമ്മൾ കണ്ടുപിടിച്ച് ബീറ്റ എപ്സിലോൺ ആയതുകൊണ്ട് രണ്ടിൻ്റെ സെക്കൻഡ് കമ്പോണ്ട് ഡോളർ എന്ന് എഴുതി. ഓക്കെ, ഇനി അടുത്തത്, ഈ എല് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാ? ഈ എല് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഈ പ്രൊഡക്ഷൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് റൂൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആൽഫ ഡോട്ട് ഡോട്ട് കഴിഞ്ഞ് വരുന്ന ബി ബീറ്റ കോമ എ. അപ്പൊ നോക്കിക്കേ, ഇവിടെ ബി എന്ന് പറയുന്ന എല് വന്നു, ബീറ്റ എന്ന് പറയുന്നത് നമ്മൾ രണ്ടെണ്ണം എടുക്കത്തില്ല, ഒന്നേ എടുക്കുള്ളൂ. ഇവിടുത്തെ ബീറ്റ എന്ന് പറഞ്ഞാൽ ബിയുടെ അടുത്ത് വരുന്ന ഏതാണ്, ഈക്വൽ ടു ആണ്. അപ്പൊ എന്തെഴുതും, ഈ ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് എന്ന് പറയുന്നത് ബീറ്റ എപ്സിലോൺ ആണോ? അല്ല, അല്ലെങ്കിൽ ഫസ്റ്റ് ഓഫ് ബീറ്റ. ബീറ്റയുടെ ഫസ്റ്റ് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഈക്വൽ ടു. ഈക്വൽ ടുവിന്റെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ് കിട്ടുന്ന, ഈക്വൽ ടു തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് എങ്ങനെ കിട്ടിയെന്ന് നോക്കിയേ, ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഈ ഇത് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാണെന്ന് നോക്കും. അതെന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്ഷന്റെ അകത്ത് ആൽഫ ഡോട്ട് ബി ബീറ്റ എന്ന് പറഞ്ഞ് ഇടും. ഓക്കെ, കോമ എ എന്ന് പറയും, ഇവിടെ ബീറ്റ ഈക്വൽ ടു ആയതുകൊണ്ട് ഇതിന് ഈക്വൽ ടു. ഓക്കെ, ഇനി ഇത് വരാൻ കാരണക്കാരന് ഈ പ്രൊഡക്ഷൻ തന്നെ അല്ലേ, അപ്പൊ എല്ലിന്റെ എല്ലാ പ്രൊഡക്ഷനും ഈക്വൽ ടു കൊടുത്തു. അടുത്ത് നോക്കി, ഈ പ്രൊഡക്ഷൻ വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാ? ഇതാണ്. അപ്പൊ ഇവിടെ വീണ്ടും നമ്മൾ റൂൾ അപ്ലൈ ചെയ്യും, ആൽഫ ഡോട്ട് ബി ബീറ്റ കോമ എ. അപ്പൊ ഇവിടെ ബീറ്റ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ഇത് ഡോളർ തന്നെയായിരിക്കും ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, ഈ ഇത്രയും കാര്യങ്ങളിലാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഐ സീറോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഐ സീറോ കിട്ടി, ഇതാണ് നമ്മുടെ ഐ സീറോ. ഓക്കെ, ഇനി അടുത്ത് എന്ത് കണ്ടുപിടിക്കണം, ഗോ ടു കണ്ടുപിടിക്കണം. ഗോ ടു എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഗോ ടു ഐ സീറോ. ഐ സീറോയിൽ ആദ്യം ഡോട്ട് കഴിഞ്ഞാൽ ആദ്യം എന്താ വരുന്നത്, എസ്. അപ്പൊ ഗോ ടു ഐ സീറോ എസ് എന്തെന്ന് കിട്ടും, എസ് ഡാഷ് ഗീവ്സ് ഈ ഡോട്ട് ഒന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യും, സെക്കൻഡ് കമ്പൗണ്ട് അതേപോലെ തന്നെ എഴുതും. ഇനി ഇവിടെ എവിടെയെങ്കിലും എസ് ഉണ്ടോ? ഇല്ല, അതുകൊണ്ട് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ഇനി ഡോട്ട് കഴിഞ്ഞാൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്തു. ഇതിനെ നമ്മൾ എന്തെന്നും കൊടുത്തു, ഐ വൺ എന്ന് പറഞ്ഞ പ്രൊഡക്ഷനും കൊടുത്തു. ഇനി അടുത്ത് എന്ത് കഴിഞ്ഞാൽ, ഗോ ടു ഐ സീറോ. ഐ സീറോയിൽ എസ് കഴിഞ്ഞാൽ അടുത്ത ആരാ, എൽ. ഐ സീറോ എൽ. അപ്പൊ ഇവിടെ എല് വരുമ്പോൾ എങ്ങനെയെന്ന് നോക്കിക്കേ, എസ് ഗീവ്സ് ഈ ഡോട്ട് ഒന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യും അല്ലെ, ഈ ഡോട്ട് ഒന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യും. അപ്പൊ എൽ ഡോട്ട് ഈക്വൽ ടു ആർ കോമ ഡോളർ, അത് അതേപോലെ എഴുതി. ഓക്കെ, ഇനി ഡോട്ട് കഴിഞ്ഞ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ അതവിടെ ചിക്കാം. പിന്നെ ഈ ഗോ ടു ഐ സീറോ എൽ അല്ലേ, ഇവിടെ ഐ സീറോയിൽ എൽ വരുന്ന വേറെ എവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട് അല്ലേ. അപ്പൊ എന്തെഴുതാം, ആർ ഗീവ്സ് ഇതിനെ എങ്ങനെ എഴുതാം, എൽ ഡോട്ട് ഓക്കെ പിന്നെ ഡോളർ. ഈ പ്രൊഡക്ഷൻ എഴുതിയാൽ ഒന്ന് മനസ്സിലായോ? അതായത് ഐ സീറോയിൽ എൽ വരുന്ന എല്ലാ പ്രൊഡക്ഷനും എഴുതും, ഈ പ്രൊഡക്ഷനും ഈ പ്രൊഡക്ഷനും ഉണ്ട്. അപ്പൊ രണ്ടടുത്ത് എല്ലിനെ ഒന്ന് ഡോട്ടിനെ ഒന്ന് മൂവ് ചെയ്തു, ഇവിടെ ഡോട്ടിനെ മൂവ് ചെയ്തു, ഇതാ ഇവിടെ വന്നു. അടുത്ത് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഡോട്ട് ഒന്ന് മൂവ് ചെയ്തു, ഒന്ന് മൂവ് ചെയ്യുമ്പോൾ ദാ എൽ ഡോട്ട് എന്ന് വന്നു. രണ്ടടുത്തും ഡോട്ട് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ ഡോട്ട് കഴിഞ്ഞ് ടെർമിനൽ ഉണ്ട്, നമുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നോൺ ടെർമിനൽ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, ടെർമിനൽ ആണെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് അത് എടുക്കത്തില്ല. ഇവിടെ എന്താണോ കിടന്നത് അത് അതേപോലെ എഴുതി. ഓക്കെ, ഇതാണ് ഗോ ടു ഐ സീറോ എൽ. ഇതൊരു പുതിയ പ്രൊഡക്ഷൻ അല്ലേ, ഇതിനെ ഞാൻ ഐ ടു എന്ന് കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഗോ ടു
go to I zero L കഴിഞ്ഞ R അല്ലേ go to I zero R എന്ത് വരും നോക്കിയേ I zero R എന്താ വരുന്നേ I zero R I zero ൽ R അപ്പോൾ ഈ ഡോട്ട് ഒന്ന് മൂവ് ചെയ്യ അല്ലേ അപ്പോൾ yes gives R ഡോട്ട് എന്ന് ഇട്ടി സെക്കൻഡ് കമ്പൗണ്ട് അതുപോലെ എഴുതും പിന്നെ ഡോട്ട് കഴിഞ്ഞ R വരുന്നുണ്ടോ ഇല്ല ആകെ ഈ ഒരു ഒറ്റ പ്രൊഡക്ഷൻ ഉള്ളൂ ഇതിനെ പുതിയൊരു നെയിം ഇട്ട് I three ഓക്കെ നെക്സ്റ്റ് എന്താ go to I zero comma സ്റ്റാർ അല്ലേ ഇവിടെ ഡോട്ട് കഴിഞ്ഞ് വരുന്ന സ്റ്റാർ ആണ് അപ്പോൾ സ്റ്റാറിൻ്റെ എഴുതണം എന്തെന്ന് എഴുതും എൽ ഈക്വൽസ് സ്റ്റാർ ഡോട്ട് ആർ ഈക്വൽ ടു ഇനി ഡോട്ട് കഴിഞ്ഞ് സ്റ്റാർ വരുന്ന ഒരു പ്രൊഡക്ഷൻ ഇതിൻ്റെ അകത്ത് ഇല്ല അപ്പോൾ ഇനി വേണ്ട ഇവിടെ നോക്കിക്കേ ഡോട്ട് കഴിഞ്ഞ് ആര് വന്നു ആർ വന്നു അപ്പോൾ എന്ത് ചെയ്യണം ഇവിടെ നിന്ന് ആറിൻ്റെ പ്രൊഡക്ഷൻസ് എഴുതണം ഒന്ന് ശ്രദ്ധിച്ചോളാം ഡോട്ട് കഴിഞ്ഞ് ഇവിടെ എന്ത് വന്നു ആർ വന്നു അപ്പോൾ ആറിൻ്റെ പ്രൊഡക്ഷൻ എഴുതി എന്താ എഴുതുന്ന ആർ ഗീവ്സ് എൽ ഗീവ്സ് ഇവിടെ ഇവിടെ എൽ ഗീവ്സ് എന്നാണ് എഴുതേണ്ടത് ഈക്വൽ ടു അല്ലെ എൽ ഗീവ്സ് സ്റ്റാർ ഡോട്ട് ആർ ഈക്വൽ ടു എന്ന് എഴുതി ദെൻ ഡോട്ട് കഴിഞ്ഞ് ആറ് വന്ന ഡോട്ട് കഴിഞ്ഞ് ആറ് വന്നാൽ ആറിൻ്റെ പ്രൊഡക്ഷൻസ് എടുത്ത് എഴുതണം ആറിൻ്റെ പ്രൊഡക്ഷൻ ഇവിടെ നിന്ന് എടുത്തിടുമ്പോൾ ഡോട്ട് എല് ഓക്കെ അപ്പോൾ ഡോട്ട് കഴിഞ്ഞ് എന്ത് വന്നു എല് വന്നു അപ്പോൾ എല്ലിൻ്റെ പ്രൊഡക്ഷൻ എല്ലിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഡോട്ട് സ്റ്റാർ ആറും ദെൻ എൽ ഗീവ്സ് ഡോട്ട് ഐ ഡി ഓക്കെ ഇത് എവിടെ നിന്ന് എടുത്തെഴുതും ഇവിടെ നിന്ന് എടുത്തെഴുതും ഒന്നുകൂടെ ശ്രദ്ധിക്കുക ഇവിടെ നമുക്ക് സ്റ്റാർ ഡോ ഗോ ടു ഐ സീറോ സ്റ്റാർ എന്ന് പറഞ്ഞു അല്ലേ ഐ സീറോ സ്റ്റാർ അപ്പോൾ സ്റ്റാർ വരുന്ന ഈ ഒരു പ്രൊഡക്ഷനേ ഉള്ളൂ ഈ സ്റ്റാർ ഒന്ന് ഇങ്ങോട്ട് മൂവ് അപ്പോൾ എൽ ഗീവ്സ് സ്റ്റാർ ഡോട്ട് ആർ എന്ന് സെക്കൻഡ് കമ്പൗണ്ട് അതുപോലെ എഴുതി ഡോട്ട് കഴിഞ്ഞ് ആറ് വന്നാൽ ആറിൻ്റെ പ്രൊഡക്ഷൻസ് ഇവിടെ നിന്ന് എടുത്തെഴുതി ഓക്കെ അപ്പോൾ ഡോട്ട് കഴിഞ്ഞ് എൽ വന്നു അപ്പോൾ എല്ലിൻ്റെ പ്രൊഡക്ഷൻ രണ്ടെണ്ണം ഇവിടെ നിന്ന് എടുത്തെഴുതി ദെൻ ഇവിടെ ഡോട്ട് കഴിഞ്ഞ് ഒന്നുമില്ല ഡോട്ട് കഴിഞ്ഞ് വേറൊന്നും വന്നില്ല അല്ലേ നോൺ ടെർമിനൽസ് വന്നില്ല സോറി നോൺ ടെർമിനൽസ് വന്നില്ല സോ നമുക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം ഇനി ഇതിൻ്റെ സെക്കൻഡ് കമ്പൗണ്ട്സ് എങ്ങനെ കണ്ടുപിടിക്കും ദെൻ ഇത് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാണെന്ന് നോക്കും ഈ ആറ് വരാൻ കാരണക്കാരൻ ഈ പ്രൊഡക്ഷനാണ് ഈ പ്രൊഡക്ഷനിൽ റൂൾ അപ്ലൈ ചെയ്യും ഡോട്ടിന് മുമ്പുള്ളതിന് ആൽഫ എന്നും ഡോട്ടിന് ശേഷമുള്ളതിന് ബി ബീറ്റ എന്നും എഴുതും ഓക്കെ കോമ എ ഇവിടെ ബീറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇല്ല അപ്പോൾ എന്ത് തന്നെ ഈ എ തന്നെ ആയിരിക്കും എൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് ബീറ്റ് ഒന്നും ഇല്ലെങ്കിൽ എൻ്റെ എ തന്നെ ആയിരിക്കും സെക്കൻഡ് കമ്പൗണ്ട് അപ്പോൾ എന്തെന്ന് എഴുതും ഈക്വൽ ടു ആണ് എൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് ഓക്കെ ഈക്വൽ ടു ആണ് എൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് ദെൻ അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും വരാൻ കാരണക്കാരൻ്റെ പ്രൊഡക്ഷൻ ഏതാ ഇതാണ് ഓക്കെ അപ്പോൾ ഇതിൽ റൂൾ അപ്ലൈ ചെയ്യും ആൽഫ ഡോട്ട് ആരാണോ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ അതിൽ റൂൾ അപ്ലൈ ചെയ്യും ആൽഫ ഡോട്ട് ബി ബീറ്റ കോമ എ ഓക്കെ ഇവിടെ ബീറ്റ എന്തെങ്കിലും ഉണ്ടോ ഇല്ല അപ്പോൾ ഈ എ തന്നെ ആയിരിക്കും ഇതിൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് എന്തെന്ന് എഴുതും ഈക്വൽ ടു എന്ന് എഴുതി ഓക്കെ അപ്പോൾ ഇത് ഇതെന്ന് പറയുന്നത് നമുക്ക് എന്താണ് പുതുതായിട്ട് കിട്ടിയ ഒരു പ്രൊഡക്ഷനാണ് ഈ പ്രൊഡക്ഷൻ്റെ പുതിയ നെയിം കൊടുക്കാം ഐ ഫോർ ഓക്കെ ഇനി അടുത്തത് എന്താ ചെയ്യാം ഗോ ടു സ്റ്റാർ മാത്രമേ ഉള്ളൂ അല്ല ഗോ ടു ഇനി അടുത്ത് എന്തുണ്ട് ഐ ഡി ഉണ്ട് ഐ സീറോ കോമ ഐ ഡി എന്തെന്ന് വരും എൽ ഗീവ്സ് ഐ ഡി ഡോട്ട് സെക്കൻഡ് കമ്പൗണ്ട് ഈക്വൽ ടു ഇനി വേറെ ഐ ഡി ഇല്ല ദെൻ ഡോട്ട് കഴിഞ്ഞിട്ട് ഡോട്ട് കഴിഞ്ഞിട്ട് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് ഐ ഫൈവ് അടുത്ത നമുക്ക് എന്ത് കിട്ടും ഗോ ടു ഐ സീറോ കോമ ഇനി ഇതെടുക്കണോ വേണ്ട കാരണം എൽ നമ്മൾ ആൾറെഡി എടുത്തു അല്ലേ അപ്പോൾ എൽ ആൾറെഡി എടുത്തിട്ടുള്ളതുകൊണ്ട് ഇനി ഐ സീറോ കോമ എൽ എടുക്കണ്ട കാരണം ഐ സീറോ കോമ എൽ നമ്മൾ ഇവിടെ എടുത്തു കണ്ടോ ഇതെടുത്തതുകൊണ്ട് നമുക്ക് വീണ്ടും ഐ സീറോ കോമ എൽ എഴുതണ്ട ഇനി അടുത്ത് നമുക്ക് എന്താ ഐ സീറോ കഴിഞ്ഞ് ഐ വൺ ഐ വണ്ണിൽ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ ഇല്ല അപ്പോൾ നമുക്ക് അതും എടുക്കണ്ട അടുത്ത ഐ ടു ഐ ടുവിൽ ഡോട്ട് കഴിഞ്ഞ് എന്തുണ്ട് അപ്പോൾ ഇവിടെ മാറ്റുക ഐ ടു കോമ ഗോ ടു ഐ ടു കോമ എന്തെന്നാണ് ഡോട്ട് കഴിഞ്ഞ് എന്തായിരിക്കണം ഈക്വൽ ടു അപ്പോൾ ഈക്വൽ ടു എന്തെന്ന് വരുമോ നോക്കിക്കേ എസ് ഗീവ്സ് എൽ ഈക്വൽ ടു ഡോട്ട് ആർ സെക്കൻഡ് കമ്പൗണ്ട് അതുപോലെ എഴുതും എൽ ഈക്വൽ ടു ഡോട്ട് ആർ സെക്കൻഡ് കമ്പൗണ്ട് അതേപോലെ എഴുതി അപ്പോൾ ഡോ ഇനി ഇനി ഇതിൻ്റെ അകത്ത് ഈക്വൽ ടു ഉണ്ടോ ഐ ടുവിൻ്റെ അകത്ത് ഇനി ഈക്വൽ ടു ഇല്ല അതുപോലെ തന്നെ ഡോട്ട് കഴിഞ്ഞ് എന്ത് വന്നു ആർ വന്നു അപ്പോൾ ആറിൻ്റെ പ്രൊഡക്ഷൻസ് നമ്മൾ മേളിൽ നിന്ന് എടുത്തെഴുതും ഇപ്പം ഇവിടെ നിന്ന് എടുത്തെഴുതും കണ്ടോ ആർ ഗീവ്സ് എന്തെന്ന് എഴുതി നമ്മൾ ആദ്യത്തെ പ്രൊഡക്ഷൻ ആർ ഗീവ്സ് ഡോട്ട് എൽ അല്ലേ അപ്പോൾ നോക്കി എൽ വന്നു അപ്പോൾ എല്ലിൻ്റെ പ്രൊഡക്ഷൻ ഡോട്ട് സ്റ്റാർ ആറ് ഓക്കെ അപ്പോൾ നോക്കിക്കേ എൽ ഈക്വൽ എൽ ഗീവ്സ് ഡോട്ട് ഐ ഡി ഓക്കെ അതായത് ഇവിടെ നോക്കുമ്പോൾ ഡോട്ട് കഴിഞ്ഞ് ആറ് വന്നാൽ ആറിൻ്റെ പ്രൊഡക്ഷൻ എഴുതി ഡോട്ട് കഴിഞ്ഞ് എൽ വന്നാൽ എല്ലിൻ്റെ പ്രൊഡക്ഷൻ എടുത്തെഴുതി ഓക്കെ ഇനി ഇതിൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിക്കുന്നത് ഇതിൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത് നേരത്തെ പോലെ തന്നെ ഇവിടെ ഡോട്ടിന് മുമ്പുള്ള എല്ലാവരും ആൽഫ എന്ന് കൊടുക്കും ഡോട്ട് ബി ബീറ്റ ഓക്കെ കോമ എ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കണ്ടും ബീറ്റ എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഇല്ല എപ്സിലോൺ ആണെങ്കിൽ അവിടെ ഡോളർ കൊടുത്താൽ മതി ഇനി അടുത്ത ഇത് രണ്ടും വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാ ഇതാ അപ്പോൾ ഇവിടെ ആൽഫ ഡോട്ട് ബി ബീറ്റ ഇവിടെ ബീറ്റ എന്തെങ്കിലും ഉണ്ടോ ഇല്ല അപ്പോൾ സെക്കൻഡ് കമ്പൗണ്ട് എന്ത് തന്നെ ആയിരിക്കും ഡോളർ തന്നെ ആയിരിക്കും രണ്ടിനും ഡോളർ ഇത് രണ്ടും വരാൻ കാരണം ഈ പ്രൊഡക്ഷനായതുകൊണ്ട് ഇതിൻ്റെ സെക്കൻഡ് കമ്പൗണ്ട് ഡോളർ തന്നെ ആയിരിക്കും ഓക്കെ
അപ്പൊ ഐ ഐ ടു കോമ ഈക്വൽ ടു എന്ന് പറയുന്നത് പുതിയൊരു പ്രൊഡക്ഷൻ കിട്ടിയില്ലേ, ഈ പ്രൊഡക്ഷന് നമ്മളൊരു പുതിയ പേരിട്ട് കൊടുക്കുക. ദെൻ ഐ ഫൈവ് വരായിരുന്നു അല്ലെ, ഐ സിക്സ്. ഓക്കെ, അപ്പൊ എന്ത്, ഐ ടുവിൽ ഡോട്ട് ഡോട്ട് കഴിഞ്ഞ് ഈക്വൽ ടു വന്നു, ഐ അടുത്തത് ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല. അപ്പൊ നമുക്ക് അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് അടുത്ത നമുക്ക് ഐ ടു കഴിഞ്ഞ് ഐ ത്രീയിൽ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല. അടുത്ത ഐ ഫോർ എടുക്കണം. ഓക്കെ, ഐ ഫോർ എടുക്കാം. ഗോ ടു ഐ ഫോർ എടുക്കണം അല്ലെ. ഐ ഫോറിൽ നോക്കിക്കേ, ഡോട്ട് കഴിഞ്ഞ് ആറ് വന്നു അല്ലെ ആദ്യം. അപ്പൊ അത് എടുക്കാം. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം, ഗോ ടു ഐ ഫോർ. ഐ ത്രീയിൽ ഇല്ലാത്തോണ്ടാണ് ഐ ത്രീ എടുക്കാത്ത കേട്ടോ. ഐ ത്രീയിൽ ഡോട്ട് കഴിഞ്ഞ് ഒന്നും ഇല്ലാത്തോണ്ട് ഐ ത്രീ എടുക്കാത്ത, ഐ ഫോറിൽ ഡോട്ട് കഴിഞ്ഞ് ആറുണ്ട്. അപ്പൊ നമ്മൾ എന്ത്, ഐ ഫോർ കോമ ആറെന്ന് എഴുതും. ആറെന്ന് പറയുന്നത് എന്തെന്ന് കിട്ടും നോക്കിക്കേ, ഐ ഫോർ കോമ ആറെന്ന് പറയുമ്പോൾ എന്തെന്ന് കിട്ടും, എൽ ഗീസ് സ്റ്റാർ ആ ഡോട്ട് ഒന്ന് മൂവ് ചെയ്യും അല്ലെ. അപ്പൊ എന്തെന്ന് കിട്ടും, ആറ് ഡോട്ട് എന്ന് കിട്ടും. എൽ ഗീസ് സ്റ്റാർ ആറ് കഴിഞ്ഞ് ഡോട്ട് ഇടും. ഓക്കെ, ഡോട്ട് പിന്നെ കോമ ഈക്വൽ ടു. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതി, എൽ ഗീസ് സ്റ്റാർ ആറ് ഡോട്ട് കോമ ഈക്വൽ ടു എന്ന് എഴുതി. ഓക്കെ, ഇനി നമുക്കിവിടെ ഐ ഫോറിൽ വേറെ എവിടെയെങ്കിലും ആറുണ്ടോ, ഇല്ല. ഐ ഫോറിൽ ആറൊന്നും ഇല്ല. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുള്ള പ്രൊഡക്ഷൻ അല്ല, പുതിയ പ്രൊഡക്ഷൻ. അതിന് ഐ സെവൻ എന്നുള്ള പേരും കൊടുത്തു. ഓക്കെ, ഇത് നമ്മളെ പുതിയ പ്രൊഡക്ഷൻ ഐ സെവൻ. അടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത വീണ്ടും ഗോ ടു. ഇനി അടുത്ത് നോക്കി, ഗോ ടു ഐ ഫോറിൽ ആ ഡോട്ട് കഴിഞ്ഞാൽ എന്തുണ്ട്, എല് വന്നല്ലേ. ഗോ ടു ഐ ഫോർ എല്. അപ്പൊ ഇവിടെ നോക്കിക്കേ, ആർ ഗീവ്സ് എൽ ഡോട്ട് കോമ ഈക്വൽ ടു. ഓക്കെ, ഇനി അടുത്ത് വേറെ എല് ഉണ്ടോ, ഇല്ല. ഇനി ഈ എല് നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കണം. നേരത്തെ വന്നിട്ടുള്ള വെച്ചാൽ എല് വന്ന പ്രൊഡക്ഷൻസ് വരാൻ ചാൻസ് ഉള്ളൂ. ഈ പ്രൊഡക്ഷൻ ഒന്നല്ല അല്ലേ. അപ്പൊ നമുക്ക് അവിടെ കളയാം. പിന്നെ വേറെ എല് വന്ന പ്രൊഡക്ഷൻ ഇല്ല, അതുകൊണ്ട് ഇത് പുതിയ പ്രൊഡക്ഷൻ തന്നെ ആയിരിക്കും. അതിന് നമുക്ക് എന്തെന്ന് എഴുതാം, ഐ എയ്റ്റ് എന്ന് എഴുതാം. ഓക്കെ, ഇതപ്പോ ഇത് നമ്മൾ ഐ എയ്റ്റ് എന്ന് എഴുതി. അടുത്ത് എന്ത് എഴുതണം, ഗോ ടു ഐ ഫോറിൽ എൽ മാത്രമേ ഉള്ള, ഇല്ല, സ്റ്റാർ ഉണ്ട്. ഇനി സ്റ്റാർ എഴുതുമ്പോൾ ശ്രദ്ധിച്ച്, സ്റ്റാർ എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതും, എൽ ഗീവ്സ് സ്റ്റാർ ഡോട്ട് ആറ്. ഓക്കെ, സ്റ്റാർ വരുമ്പോൾ സ്റ്റാർ ഡോട്ട് ആറ് ഇത് ഈക്വൽ ടു. ഇനി വേറെ സ്റ്റാർ ഇല്ല. ഇനി ഡോട്ട് കഴിഞ്ഞ് ആറ് വന്നാൽ ആറിന്റെ പ്രൊഡക്ഷൻസ് എല്ലാം എടുത്തെഴുതുക. ആർ ഗിവ്സ് ഇവിടെ നിന്ന് ആറിന്റെ പ്രൊഡക്ഷൻസ് എടുത്തെഴുതിയേ, എൽ ഡോട്ട് എൽ. അപ്പൊ എല്ലിന്റെ പ്രൊഡക്ഷൻ, എൽ ഗിവ്സ് ഡോട്ട് സ്റ്റാർ ആറ്, ദെൻ എൽ ഗിവ്സ് ഡോട്ട് ഐ ഡി. ഓക്കെ, ഇത്രയും നമുക്ക് കിട്ടി. ഇത്രയും നമുക്ക് എന്ത് കിട്ടി, എല്ലിന്റെ പ്രൊഡക്ഷൻസ് കിട്ടി. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിക്കണം. ഇതിന്റെ സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ, ഈ ആറ് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഏതാ, ഇത്. ഇവിടെ നമ്മൾ റൂൾ അപ്ലൈ ചെയ്യും, ആൽഫ ഡോട്ട് ബി ബീറ്റ കോമ എ. ഇവിടെ ബീറ്റ എന്തെങ്കിലും ഉണ്ടോ, ഇല്ല. അപ്പൊ നമുക്ക് സെക്കൻഡ് കമ്പൗണ്ട് എന്ന് പറയുന്നത് ഇത് തന്നെ ആയിരിക്കും നമ്മൾ സെക്കൻഡ് കമ്പൗണ്ട്. അപ്പൊ ഈക്വൽ ടു തന്നെ സെക്കൻഡ് കമ്പൗണ്ട്. അടുത്ത് ഇത് രണ്ടും വരാൻ കാരണക്കാരൻ ഈ പ്രൊഡക്ഷൻ. അപ്പൊ ആൽഫ ഡോട്ട് ബി ബീറ്റ കോമ എ. അപ്പൊ ഇവിടെ ബീറ്റ എന്തെങ്കിലും ഉണ്ടോ, ഇല്ല. എ തന്നെ ആയിരിക്കും ഇതിന്റെ എല്ലാ, ഇതിന്റെ രണ്ടിന്റെ സെക്കൻഡ് കമ്പൗണ്ട്. അപ്പൊ ഇവിടെ എന്തെന്ന് എഴുതും, ഈക്വൽ ടു എയും ഈക്വൽ ടു എയും. അപ്പൊ ഈ പ്രൊഡക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, നേരത്തെ വന്നിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാറിന്റെ എല്ലാ പ്രൊഡക്ഷൻസും എടുക്കും. നോക്കി, ഇവിടെ സ്റ്റാർ വന്നിട്ടുള്ള ഇതാ ഈ പ്രൊഡക്ഷൻ ഉണ്ട്, ഐ ഫോർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ. ഇതും സെയിം ആണെന്ന് നോക്കും. ഓക്കെ, ഇതിലേതും സെയിം ആണെന്ന് നോക്കിക്കേ, എൽ ഗിവ്സ് ഡോട്ട് സ്റ്റാർ ആറ് ഈക്വൽ ടു വന്നിട്ടുണ്ട്, ആർ ഗിവ്സ് ഡോട്ട് എല്ലാതും ഈക്വൽ ടു വന്നിട്ടുണ്ട്. നട ഇത് രണ്ടും സെയിം പ്രൊഡക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഇതിനെ എന്തെന്ന് എഴുതാം, ഇത് വീണ്ടും നമുക്ക് എന്തെന്ന് തന്നെ എഴുതാം, ഐ ഫോർ എന്ന് തന്നെ എഴുതാം. ഐ ഫോറിൽ സ്റ്റാർ വന്നാൽ ഐ ഫോർ തന്നെ. ഇനി അടുത്ത് എന്ത് എഴുതണം, ഐ ഫോറിൽ ഇതാണ് നമ്മുടെ ഐ ഫോർ അല്ലേ. ഈ ഐ ഫോറിൽ എന്ത് വന്നു, ഐ ഡി വന്നു. അപ്പം നമുക്ക് അടുത്ത് എഴുതാനുള്ളത് എങ്ങനെയാണ്, ഗോ ടു, അടുത്ത് എഴുതുന്നത് എങ്ങനെയാ, ഗോ ടു ഐ ഫോർ കോമ ഐ ഡി അല്ലെ. ഐ ഫോർ കോമ ഐ ഡി എന്തെന്ന് വരും, ഗോ ടു ഐ ഫോർ കോമ ഐ ഡി, എൽ ഗീവ്സ് ഐ ഡി ഡോട്ട് ഈക്വൽ ടു എന്ന് പറഞ്ഞു. ഇത് ഇനി വേറെ ഉണ്ടോ, ഇല്ല. ഡോട്ട് കഴിഞ്ഞ് ഒന്നുമില്ല. ഇനി ഇത് നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കണം. നേരത്തെ ഐ ഡിയുടെ ദൂരണം വന്നിട്ടുണ്ട്, സെയിം പ്രൊഡക്ഷൻ തന്നെ നമുക്ക് വീണ്ടും വന്നു. സോ ഇതിന് നമുക്ക് എന്തെന്ന് തന്നെ എഴുതാം, ഇവിടെ എന്താണോ പ്രൊഡക്ഷൻ്റെ പേര് അത് തന്നെ ഇവിടെ എഴുതാം. അപ്പോൾ എന്തെന്ന് എഴുതാം, ഐ ഫൈവ് എന്ന് എഴുതി. ഓക്കെ, ഇപ്പം നമ്മുടെ എന്തായി, ഐ ഫോർ കംപ്ലീറ്റ് ആയി. ഐ ഫോറിൻ്റെ ആരൊക്കെ ഉണ്ടായിരുന്നു, ഐ ഫോറിൻ്റെ ആറുണ്ടായിരുന്നു. ഐ ഫോറിന് ആറുണ്ടായിരുന്നു എടുത്ത്, എല്ല് എടുത്തു, സ്റ്റാർ എടുത്തു, ഐ ഡി എടുത്തു. ഇനി അടുത്ത ഐ ഫൈവ്. ഐ ഫൈവിൽ ഡോട്ട് കഴിഞ്ഞ് ഒന്നുമില്ല, അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ഐ സിക്സിൽ എന്ത് ചെയ്തു, ഡോട്ട് കഴിഞ്ഞ് വീണ്ടും ഉണ്ട് അല്ലേ. അപ്പം നമുക്ക് ഐ സിക്സിൻ്റെ ഇതെല്ലാം, ഐ സിക്സിൽ ഡോട്ട് കഴിഞ്ഞ് വരുന്നത് എങ്ങനെ എഴുതാം, പറഞ്ഞേ. ഗോ ടു
കമ്പൗണ്ട് വ്യത്യാസമാണ്. അപ്പൊ നമുക്കറിയാം ഇതിന്റെ അകത്ത് സെക്കൻഡ് കമ്പൗണ്ട് വ്യത്യാസമായാല് വേറെ പേര് കൊടുക്കണം, അതുകൊണ്ടാണ് ഐ ടെൻ എന്ന് കൊടുത്ത. ഇനി അടുത്ത് എന്ത് ചെയ്യുന്നു, ഐ സിക്സിൽ സ്റ്റാർ നോക്കി. സ്റ്റാർ നോക്കുമ്പോൾ എൽ ഗീവ്സ് സ്റ്റാർ ഡോട്ട് ആറ് കോമ ഡോളർ വന്നു. എന്നിട്ട് ആറിന്റെ പ്രൊഡക്ഷൻ എഴുതി, എല്ലിന്റെ പ്രൊഡക്ഷൻ എഴുതി. ദെൻ അതിന്റെ അകത്തെല്ലാം സെക്കൻഡ് കമ്പൗണ്ട് ബീറ്റ് ആയതുകൊണ്ട് സെക്കൻഡ് കമ്പൗണ്ട് സെയിം തന്നെ വരും. ഈ പ്രൊഡക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കണം. നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കുന്നത് സ്റ്റാറിന്റെ വേറെ പ്രൊഡക്ഷൻ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ഗോ ടുവിൽ നമ്മൾ ഐ സീറോയിലേക്കകത്ത് സ്റ്റാർ പറഞ്ഞു, പക്ഷെ സെയിം പ്രൊഡക്ഷൻ വന്ന സെക്കൻഡ് കമ്പൗണ്ട് രണ്ടിന്റെയും വ്യത്യാസം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തും വേറൊരു പ്രൊഡക്ഷൻ ആയിട്ട് എഴുതും. ഓക്കെ, അപ്പൊ ഇതിന് വേറൊരു നെയിം കൊടുക്കും, ഐ ഇലവൺ എന്നുള്ള നെയിം കൊടുത്തു. ഓക്കെ, അപ്പൊ ഐ സിക്സിന്റെ കംപ്ലീറ്റ് ആയി ഡോട്ട്. ഇനി അടുത്ത എന്തോ ഐ സിക്സ് കംപ്ലീറ്റ് ആയാലും ഐ സിക്സ് കോമ ഐ ഡി ഉണ്ട്. ഐ സിക്സ് കോമ ഐ ഡി എന്ന് പറയുമ്പോൾ എങ്ങനെ വരും, എൽ ഗീവ്സ് ഐ ഡി ഡോട്ട് ഡോളർ. ഓക്കെ, അപ്പൊ ഇത് നേരത്തെ വന്നിട്ടൊന്നാന്ന് നോക്കിയാൽ ഐ ഡിയുടെ പ്രൊഡക്ഷൻ എടുത്ത് നോക്കിയാൽ മതി. ഇവിടെ ഐ ഡിയുടെ പ്രൊഡക്ഷൻ ഐ ഫൈവ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രൊഡക്ഷന്റെ ഈ പ്രൊഡക്ഷന്റെ സെക്കൻഡ് കമ്പൗണ്ട് വ്യത്യാസം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിന് പുതിയൊരു പേരിടും, ദാറ്റ് ഈസ് ഐ ട്വൽവ് എന്നുള്ളത് ഞാൻ ഇടും. ഓക്കെ, അപ്പൊ ഗോ ടു ഐ സിക്സ് കംപ്ലീറ്റ് ആയി. ഐ സിക്സ് കംപ്ലീറ്റ് ആയില്ലേ, ഇനി അടുത്തത് എന്താണ് നോക്കുന്നത്, ഐ സെവൻ ആണ് നോക്കുന്നത്. ഐ സെവനിൽ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല, അപ്പൊ നമുക്ക് അതും എടുക്കേണ്ട. ഇനി ഐ എയ്റ്റ്, ഐ എയ്റ്റിൽ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല, അപ്പൊ അതും എടുക്കണ്ട. ഇനി അടുത്തത് ഐ നയൻ, ഐ നയനിൽ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല, അപ്പൊ അതും എടുക്കണ്ട. ഓക്കെ, ഐ ടെന്നിൽ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല, അപ്പൊ ഐ ടെന്നും എടുക്കണ്ട. അടുത്ത ഐ ഇലവൺ, ഐ ഇലവൺ ഉണ്ട് അല്ലെ, അപ്പൊ നമുക്ക് ഐ ഇലവൻ്റെ എഴുതാം. ഓക്കെ, ഐ ഇലവൻ്റെ എങ്ങനെ എഴുതും, ഗോ ടു, നമുക്കറിയാം ഐ ഇലവൺ ഇതാണ്. അപ്പൊ എന്ത് എഴുതണം, ഗോ ടു, ഗോ ടു ഐ ഇലവൺ. ഐ ഇലവനിൽ ആദ്യം എന്താണുള്ളത്, ആ ഡോ എന്താണുള്ളത്, ആറാണുള്ളത് അല്ലെ, അപ്പൊ ആറ് എഴുതുക. അപ്പൊ എങ്ങനെ വരും, എൽ ഗീവ്സ് സ്റ്റാർ ഈ ഡോട്ട് ഒന്ന് ഇപ്പുറത്തോട്ട് മൂവ് ചെയ്യും. അപ്പൊ ആർ ഡോട്ട് എന്ന് എഴുതി, ഡോളർ എഴുതി. ഇനി ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇല്ല. എൽ ഗീസ് ആർ ഡോട്ട് സ്റ്റാർ ആർ ഡോട്ട് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കണം. നോക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, നേരത്തെ വന്നിട്ടുള്ള നേരത്തെ ഉള്ള ആറിന്റെ പ്രൊഡക്ഷൻസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മതി. അപ്പൊ ഇവിടെ ഒരു പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്, രണ്ട് എൽ ഗീസ് എന്താണ് സ്റ്റാർ ആർ ഡോട്ട് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഈക്വൽ ടു ഇവിടെ എന്തോ ആണ്, ഡോളർ ആണ്. അപ്പൊ രണ്ട് രണ്ടായിട്ട് എഴുതാൻ പറ്റത്തുള്ളൂ, എസ് എൽ ആർ പാഴ്സിംഗ് സി എൽ ആർ പാഴ്സിംഗ് ആയതുകൊണ്ട്. അപ്പൊ ഇതൊരു പുതിയ പ്രൊഡക്ഷൻ ഐ തേർട്ടി. ഇനി അടുത്തത് എന്ത് ചെയ്യണം, ഇനി അടുത്ത ഗോ ടു സ്റ്റാർ ഡോട്ട് മാത്രമേ ഉള്ളൂ, ആറ് മാത്രമേ ഉള്ള അല്ല, ഗോ ടു ഐ ഇലവൺ കോമ എൽ അല്ലെ. ഐ ഇലവൺ കോമ എൽ വരുമ്പോൾ എങ്ങനെ വരും, ഇത് നോക്കി പറഞ്ഞു നിങ്ങൾ, ആർ ഗീവ്സ് എൽ ഒന്ന് എൽ ഡോട്ട് ഡോളർ എന്ന് വന്നു. ഓക്കെ, നോക്കിയേ ഇവിടെ എന്ന് പറയുന്ന എൽ എല്ലിന്റെ പ്രൊഡക്ഷൻ ഗോ ടു ഐ ഇലവൺ എൽ വന്നപ്പോൾ ഈ ഡോട്ട് ഒന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യും. പക്ഷെ ഇവിടെ ഡോട്ട് കഴിഞ്ഞ് എന്തെങ്കിലും വന്നോ, ഇല്ല. അപ്പൊ ഈ പ്രൊഡക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കിക്കേ, ആർ ഗീവ്സ് എൽ ഡോട്ട് ഡോളർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കുക. നേരത്തെ ആർ ഗീവ്സ് എൽ ഡോട്ട് ഡോളർ കണ്ടോ, നേരത്തെ വന്നിട്ടുണ്ട് കണ്ടോ, നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടോ ചെക്ക് ചെയ്യണം. ഈ എല്ലിന്റെ എല്ലാ പ്രൊഡക്ഷനും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കണ്ടോ. അപ്പൊ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ സെയിം നെയിം തന്നെ ഇതിനും കൊടുക്കുക, ഐ ടെൻ. ഓക്കെ, അടുത്ത ഗോ ടു ഐ ഇലവൺ കോമ, ഇനി എല്ല് മാത്രമേ ഉള്ള അല്ല, സ്റ്റാർ ഉണ്ട് അല്ലെ, സ്റ്റാർ കൊടുക്കണം. സ്റ്റാർ കൊടുക്കുമ്പോൾ എന്ത് വരും, പറഞ്ഞേ എൽ ഗീവ്സ് സ്റ്റാർ ഡോട്ട് ആറ് കോമ ഡോളർ. അപ്പൊ ഡോട്ട് കഴിഞ്ഞ് ആറ് വന്നാൽ ആറിന്റെ പ്രൊഡക്ഷൻ എഴുതും, ആർ ഗീവ്സ് ഡോട്ട് എൽ. അപ്പൊ എല്ലിന്റെ പ്രൊഡക്ഷൻ എഴുതുക, എൽ ഗീവ്സ് ഡോട്ട് സ്റ്റാർ ആറ്, എൽ ഗീവ്സ് ഡോട്ട് ഐ ഡി. അവിടെ നിന്ന് തന്നെ എടുത്ത് എഴുതണം കേട്ടോ, മെയിനിൽ തന്നെ എടുത്ത് എഴുതുക. അപ്പൊ ഇത്രയും കിട്ടിയേ. ഇനി ഇതിന്റെ എല്ലാം സെക്കൻഡ് കമ്പൗണ്ട് കണ്ടുപിടിക്കണ്ടേ. അപ്പൊ ഇത് വരാൻ കാരണക്കാരനായിട്ടുള്ള പ്രൊഡക്ഷൻ ഇവിടെയാണ് ആൽഫ ഡോട്ട് ബി ബീറ്റ. ഇവിടെ ബീറ്റ് എന്തെങ്കിലും ഉണ്ടോ, ഇല്ല. അപ്പൊ നമുക്ക് ഇത് തന്നെ സെക്കൻഡ് കമ്പൗണ്ട്, ഇത് രണ്ടും വരാൻ കാരണക്കാരൻ ഈ പ്രൊഡക്ഷൻ ആൽഫ ഡോട്ട് ബി ബീറ്റ്. ഇവിടെ ബീറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇത് തന്നെയാണ് എല്ലാത്തിന്റെയും സെക്കൻഡ് കമ്പൗണ്ട്. ഓക്കെ, ഈ പ്രൊഡക്ഷൻ നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കണം. സെയിം പ്രൊഡക്ഷൻ നേരത്തെ നമുക്ക് വന്നിട്ടുണ്ട്, ഐ ഇലവൺ തന്നെയാണ്, സെയിം പ്രൊഡക്ഷൻ തന്നെയാണ്. അപ്പൊ ഇതിന് എന്തെന്ന് കൊടുക്കാം, ഐ ഇലവൺ എന്ന് തന്നെ കൊടുക്കുക, ഐ ഇലവൺ. ഓക്കെ, അടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഗോ ടു, ഗോ ടു ഐ ഇലവൺ, ഐ ഇലവൺ കോമ. അടുത്ത് എന്തൊക്കെ, ഐ ഡി കൊടുക്കുക അല്ലെ. ഐ ഡി കൊടുക്കുമ്പോൾ എന്ത് കിട്ടും, എൽ ഗീവ്സ് ഐ ഡി ഡോട്ട് എന്ന് കിട്ടി ഡോളർ. ഓക്കെ, ഐ ഡി ഡോട്ട് ഡോളർ എന്ന് കിട്ടി. ഇത് നമുക്ക് നേരത്തെ വന്നിട്ടുണ്ടാന്ന് നോക്കണം. എൽ ഗീവ്സ് ഐ ഡി ഡോട്ട് ഡോളർ നേരത്തെ വന്നിട്ടുണ്ട്, ഐ ട്വൽവ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് പുതിയ പുതിയ പ്രൊഡക്ഷൻ അല്ല, പഴയത് തന്നെ ഐ ട്വൽവ് എന്ന് എഴുതാം. ഓക്കെ, അടുത്ത് എന്തെഴുതാം, ഗോ ടു ഇലവൺ തീർന്നില്ലേ, ഇനി അടുത്ത് നേരെ ട്വൽവ് വരിക. ട്വൽവിന് ഡോട്ട് കഴിഞ്ഞ ഒന്നുമില്ല, തേർട്ടീൻ വരിക ഡോട്ട് കഴിഞ്ഞ ഒന്നുമില്ല. ദെൻ
ഇനി 13 വരെ പ്രൊഡക്ഷനേ ഉള്ളൂ അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ഓക്കേ ഇനി നമ്മൾ എന്ത് ചെയ്യണം ഇതിന്റെ ഫിഗർ വരയ്ക്കണം ഓക്കേ ടേബിൾ വരയ്ക്കണം ടേബിൾ വരയ്ക്കുന്നത് എങ്ങനെയാണ് നോക്കിക്കേ ओके नेक्स्ट നമുക്ക് എന്ത് വരയ്ക്കാം ടേബിൾ വരയ്ക്കാം ഓക്കേ ഇതിന്റെ ടേബിൾ വരയ്ക്കുന്നത് എങ്ങനെയാ സാധാരണ സ്റ്റേറ്റ് ദെൻ അതിന്റെത്ത് നമുക്ക് ഇതിന്റെത്ത് ഒറിജിനൽ ആയിട്ടുള്ള ഇതിന്റെത്തുള്ള ടെർമിനൽസ് ഏതൊക്കെയാ ഉള്ളത് ईक्वल टू स्टार ईडी उ अब ईक्वल टू स्टार ईडी इतना डॉलर कूड़ी इंटर नॉन टर्मिनल एस एल आर इन गो टू इन एक्शन ओके रेड्यूस अलग षिफ्ट इवे वन टू थ्री एलू अब नाम आदमी एंजा नमें आर्ग्युमेंट ग्रामरवसान नोक आर्ग्युमेंट ग्रामरवसान अब डॉलर अव वण डॉलर अव एक्सेप्ट वण डॉलर अव एक्सेप्ट सें ते नाम ओर नोक गो टू ईसी एस वह वण अब सीरों एस वह वण अड़ा गो टू ईसी एल वह टू अब सीरों एल वह टू अड़ा गो टू ईसी आर वह त्री अब सीरों एल वह त्री अड़ गो टू ईसी स्टार वह ई फोर अब सीरों अव स्टार वो इवे एस फोर ओके सीरों अव ईडी वह ई फाइव अद एस फाइव ओके अड़े I2 ल इक्वल टू ईक्वल टू वह ई सिक्स अब टूवे अवे ईक्वल टू वो एंतु एस सिक्स इन अड़ता ई फोर ओके ई टू अवड़ स्टॉप ई टू आगे वे वो ओके ई फोर आर वह ई सेवन अब फोर आर वो सेवन ओके फोर आर वह सेवन अड़ता वरुद अड़ता ई फोर एल अल ई फोर एल वह एइट अब फोर एल वह एइट अड़ता फोर स्टार वह स्टार फोर स्टार वह एस फोर स्टार फोर ईडी वह एस फाइव दें अद सिक्स आर वह नयन अब सिक्स आर वह नयन सिक्स आव नयन अड़ता नोकी सिक्स अड़ता अदा अद सिक्स स्टार अल सिक्स आर कई सिक्स आरे अदा सिक्स एल सिक्स एल वह टेन अल सिक्स एल वह टेन अड़ता सिक्स स्टार वह इलेवन अब सिक्स स्टार वह एस इलेवन दें अद सिक्स ईडी वह सिक्स ईडी वह ट्वेलव अल सिक्स ईडी वह एक्स ट्वेलव ओके अड़ता അടുത്തത് 11 ല 6 വന്നപ്പോൾ 13 അപ്പോൾ നേരെ 11 ല വരുന്നു 6 ന്റെ അവിടെ 13 ഓക്കേ 11 ല 6 ന്റെ അവിടെ 13 അടുത്ത എന്താ 11 ല l ന്റെ അവിടെ എന്താണ് എഴുതണം 10 അല്ലേ 11 ല തന്നെ l ന്റെ അവിടെ 10 ഓക്കേ അടുത്ത എന്താ എഴുതണം 11 ല സ്റ്റാർ ന്റെ അവിടെ 11 ല സ്റ്റാർ ന്റെ അവിടെ എന്താണ് എഴുതണം 11 സ്റ്റാർ ന്റെ അവിടെ s 11 തന്നെയാണ് ഓക്കേ s 11 തന്നെയാണ് അപ്പോൾ s 11 എന്ന് എഴുതി ദെൻ 11 ല id ല അവിടെ എന്താണ് 12 എന്ന് എഴുതി അപ്പോൾ എസ് 12 എന്ന് എഴുതി ഓക്കേ അടുത്ത എന്താ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ ഇത്രയായപ്പോൾ ഷിഫ്റ്റ് എല്ലാം ഓക്കേ അല്ലേ എല്ലാ ഷിഫ്റ്റ് ഓപ്പറേഷൻസ് ഓക്കേ ഗോ ടു എല്ലാം വെച്ചിട്ട് ഷിഫ്റ്റ് എഴുതി ഇനി നമുക്ക് റെഡ്യൂസ് ചെയ്യണം റെഡ്യൂസ് ചെയ്യണമെങ്കിൽ പണ്ടത്തെ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം ഈ പ്രൊഡക്ഷൻസിന് നമ്പർ കൊടുക്കാം 1 2 3 4 5 എന്ന നമ്പർ കൊടുക്കുക ഇനി ഫസ്റ്റ് പ്രൊഡക്ഷനിൽ അവസാനിച്ച സ്ഥലം ഏതാണെന്ന് നോക്കുക എസ് ഗിവ്സ് l ഈക്വൽസ് r എന്ന് പറയുന്ന അവസാനിച്ച പ്രൊഡക്ഷൻ എസ് ഗിവ്സ് l ഈക്വൽസ് r ദാ ഇവിടെയാണ് കണ്ടോ i 9 ന്റെ എവിടെയാണ് അപ്പം 9 ല് എവിടെ കൊടുക്കണം ഇവിടെ എന്താ 9 ല് എവിടെയാണ് തീർന്നത് അല്ലേ അപ്പം 9 ല് എവിടെ വരുന്നിടത്ത് ഈ സെക്കൻഡ് കമ്പൗണ്ട് മാത്രം നോക്കി 9 ല് ഡോളർ വരുന്നിടത്ത് എന്തെന്ന് കൊടുക്കുക r 1 എന്ന് കൊടുക്കുക ഓക്കേ 9 ല് ഡോളർ വരുന്നിടത്ത് r 1 എന്ന് കൊടുക്കുക ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ r 2 സെക്കൻഡ് പ്രൊഡക്ഷൻ അവസാനിച്ച സ്ഥലം ഏതാണ് r 2 എന്ന് പറയുന്ന പ്രൊഡക്ഷൻ അവസാനിച്ച സ്ഥലം എസ് ഗിവ്സ് r എസ് ഗിവ്സ് r എന്ന് പറഞ്ഞു കിട്ടിയ പ്രൊഡക്ഷൻ ഇത് അവസാനിച്ച സ്ഥലം നോക്കി എസ് ഗിവ്സ് ആർ ഡോട്ട് അവസാനിച്ച സ്ഥലം നോക്കി ഐ ത്രീ ആണ് അല്ലേ അപ്പം നമുക്ക് ത്രീയിൽ അവിടെ ഡോളറിൽ എന്തെന്ന് എഴുതും ആർ ടു എന്ന് എഴുതും ഓക്കെ ത്രീയിൽ ഡോളറിൽ ആർ ത്രൂ ഓക്കെ ത്രീയിൽ ഡോളറിൻ്റെ അവിടെ ആർ ടു ഓക്കെ അടുത്ത ആർ ത്രീ തേർഡ് പ്രൊഡക്ഷൻ ഏതാ എൽ ഗിവ്സ് സ്റ്റാർ ആർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ തീർന്ന സ്ഥലം ഏതാണെന്ന് നോക്കുക ഓക്കെ
ഏതാണ് നമുക്ക് r3 കിട്ടുന്നത് നോക്കി 7 ലും തീർന്നിട്ടുണ്ട് ദാ 7 ലും തീർന്നിട്ടുണ്ട് പക്ഷേ 13 ലും അതിന്റെ സെയിം പ്രൊഡക്ഷൻ l ഗീസ് ആ സ്റ്റാർ r ഡോട്ട് വന്ന് രണ്ട് പ്രൊഡക്ഷനിലും വന്നിട്ടുണ്ട് ഓക്കേ അപ്പം ഈ 7 ലും 13 ലും നമുക്ക് എഴുതണം ഓക്കേ അപ്പോൾ ഇവിടെ എന്താ എഴുതാം 7 ലെ ഈക്വൽ ടു വരുന്നിടത്ത് എന്താണ് എഴുതണം നമ്മുടെ ഇവിടത്തെ പ്രൊഡക്ഷന്റെ പേര് എന്താണ് ആ r3 എന്നാണ് അപ്പോൾ 7 ലെ ഈക്വൽ ടു വരുന്നിടത്തും r3 എന്ന് എഴുതണം ഇവിടത്തെ അനുസരിച്ച് 13 ലെ ഈക്വൽ ടു വരുന്നിടത്ത് എന്താണ് എഴുതണം ओके अब नमक एम सेवन ईक्वल टू वरने आर थ्री सेवन ईक्वल टू वरने आर थ्री अल एवड तेरटीन अल तेरटीन ईक्वल टू वरने आर थ्री तेरटीन ईक्वल टू वरने आर थ्री तेरटीन ईक्वल टू आना डॉलर ओके तेरटीन ईक्वल टू अल डॉलर आटो तेरटीन डॉलर वरने आर थ्री ई सेकंड कंपाउंड नोकीटा तेरटीन डॉलर वरने आर थ्री ഇനി r4 എവിടെയൊക്കെ വരുന്നു r4 എന്ന് പറയുന്നത് ഇത് അല്ലേ l gives id എന്ന് പറയുന്നത് അതെന്ന് പറഞ്ഞാൽ 5 ലും വരുന്നുണ്ട് അതുപോലെ തന്നെ ഏതിലും വരുന്നുണ്ട് 5 ൽ ഈക്വൽ ടു വരുന്ന അടുത്ത് അപ്പോൾ 5 ന്റെ അവിടെ നേരെ ഈക്വൽ ടു വരുന്ന അടുത്ത് നേരെ r4 എന്ന് എഴുതുക അതുപോലെ തന്നെ വേറെ സ്ഥലത്തെ ഏത് വരുന്നുണ്ട് i 12 ലും വരുന്നുണ്ട് അല്ലേ i12 ലും വന്നു അല്ലേ i12 ൽ ആകുമ്പോൾ 12 ൽ ഡോളർ വരുന്ന അടുത്ത് എഴുതും ഓക്കെ 12 ൽ ഡോളർ വരുന്ന അടുത്ത് എന്തെന്ന് എഴുതും r4 എന്ന് എഴുതും ഇനി ലാസ്റ്റ് പ്രൊഡക്ഷൻ r5 എന്ന് l gives r gives l ഡോട്ട് എന്ന് വരുന്ന പ്രൊഡക്ഷൻ എവിടെയൊക്കെ വരുന്നുണ്ട് r gives l ഡോട്ട് എന്ന് പറയുന്നത് ഇവിടെ വരുന്നുണ്ട് അല്ലേ 10 ൽ വരുന്നുണ്ട് r5 10 ലും വരുന്നുണ്ട് പിന്നെ 8 ലും വരുന്നുണ്ട് ഓക്കെ 10 ലും 8 ലും വരുന്നുണ്ട് അണ്ട 10 ലും 8 ലും വന്നു അപ്പോൾ രണ്ടെടുത്തും അപ്പോൾ 8 ൽ ഈക്വൽ ടു ന്റെ അവിടെ എന്താണ് എഴുതുക r5 8 ൽ ഈക്വൽ ടു ന്റെ അവിടെ r5 അതുപോലെ തന്നെ 10 ൽ ഡോളറിന്റെ അവിടെ 10 ൽ ഡോ സെക്കൻഡ് കമ്പൗണ്ട് നോക്കിയിട്ടാണ് 10 ൽ ഡോളറിന്റെ അവിടെയും 10 ൽ ഡോളറിന്റെ അവിടെയും r5 എന്ന് എഴുതി കണ്ടോ ഈ കിട്ടിയതാണ് നമ്മുടെ ഏതെന്ന് പറയുന്നത് SLR പാഴ്സിംഗ് എന്ന് പറയുന്നത് ഓക്കെ ഇതൊന്ന് ഒന്നും കൂടി നോക്കിക്കുക ഇതാണ് നമ്മുടെ SLR പാഴ്സിംഗ് ഏതിൻ്റെതാ ഈ ഒരു ടേബിളിൻ്റെ SLR പാഴ്സിംഗ് ഇങ്ങനെയാണ് കിട്ടുന്നത് ജസ്റ്റ് ഒന്ന് നോക്കിക്കുക സ്റ്റേജ്സ് എല്ലാം എഴുതി അത് കഴിഞ്ഞ് ടെർമിനൽസ് നോൺ ടെർമിനൽസ് എഴുതി ഇതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് എഴുതിയിട്ട് നോക്കണം ഈ ടേബിളിൽ നോക്കണം കറക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഓക്കെ ഇതാണ് നമ്മൾ SLR പാഴ്സിംഗ് ഇനി അടുത്തത് സോറി CLR പാഴ്സിംഗ് അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം പോലും മൾട്ടിപ്പിൾ എൻട്രീസ് വന്നില്ല സോ ദ ഗ്രാമർ ഈസ് CLR പക്ഷേ ഈ ഗ്രാമർ SLR ചെയ്തപ്പോൾ നമുക്ക് ഇറ്റ് ഈസ് നോട്ട് ആൻ SLR ഈ ഗ്രാമർ എപ്പോഴും പഠിച്ചു വെച്ചിരുന്നത് ഇത് SLR അല്ല എന്ന് പറയാൻ കാരണം SLR ചെയ്തപ്പോൾ നമുക്ക് മോർ ദാൻ വൺ എൻട്രീസ് വന്നു അല്ലേ അപ്പം ഇതെന്താണ് CLR ആണ് ഇവിടെ മോർ ദാൻ വൺ എൻട്രീസ് വന്നില്ല ഇനി ഇത് LALR ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി LALR ആണോ എന്ന് ചെക്ക് ചെയ്യണം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് സെക്കൻഡ് കമ്പോണൻറ്റ് ഡിഫറൻസ് ആയിട്ടുള്ള സ്റ്റേറ്റ്സിനെ എല്ലാം എന്ത് ചെയ്യും ഒന്നിപ്പിക്കും അപ്പം നമുക്ക് നോക്കിക്കേ നമുക്ക് സെക്കൻഡ് കമ്പോണൻറ്റ് സെയിം ആയിട്ട് സെക്കൻഡ് കമ്പോണൻ്റ് മാത്രം ഡിഫറൻസ് കാരണം രണ്ടായിട്ട് വന്നിട്ടുള്ള കമ്പോണൻസ് നോക്കാം നോക്കിയേ ഇവിടെ i4 ഇവിടെ നമ്മൾ നേരത്തെ എടുത്ത i4 i11 നോക്കിക്കേ i4 i11 കണ്ടു രണ്ടും കൂടെ നോക്കിക്കേ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും i4 i11 എടുത്ത സമയത്ത് രണ്ടിൻ്റെയും ഫസ്റ്റ് കമ്പൗണ്ട് എല്ലാം സെയിം ആണ് സെക്കൻഡ് കമ്പൗണ്ട് മാത്രമാണ് നമ്മൾ വ്യത്യാസമുള്ള അങ്ങനെ സെക്കൻഡ് കമ്പൗണ്ട് മാത്രം വ്യത്യാസമുള്ള സ്റ്റേറ്റ്സിന് നമുക്ക് ഒന്നിച്ചെഴുതണം അല്ലേ അതാണ് നമുക്ക് എന്തെന്ന് പറയുന്നത് LALR എന്ന് പറയുന്നത് അപ്പോൾ LALR അവിടെ എന്തെന്ന് എഴുതണം ഏതൊക്കെയാണ് നമുക്ക് സെയിം ഏതൊക്കെ വരും 4 ഉം 11 ഉം ഓക്കെ 4 എന്ന് പറയുന്ന സ്റ്റേറ്റും 11 എന്ന് പറയുന്ന സ്റ്റേറ്റും സെയിം ആയിട്ട് വന്നു ഓക്കെ അടുത്ത നമുക്ക് നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഈ 5 ഉം അതുപോലെ തന്നെ നമ്മുടെ 12 എന്ന് പറയുന്ന സ്റ്റേറ്റും സെയിം ആണ് ഓക്കെ അപ്പോൾ 5 ഉം 12 ഉം സെയിം ആണ് അതുപോലെ 7 ഉം 13 ഉം സെയിം ആണ് അതുപോലെ തന്നെ സ്റ്റേറ്റ് 8 ഉം 10 ഉം സെയിം ആണ് ഓക്കെ ഇങ്ങനെ നമുക്ക് ഇത് ഈ LALR പാഴ്സിംഗ് ചെയ്യാൻ നേരത്ത് നമ്മൾ സെയിം ആയിട്ടുള്ള അതായത് പ്രൊഡക്ഷൻ സെയിം ആണ് സബ് ബട്ട് മറ്റേ കമ്പൗണ്ട്സ് വ്യത്യാസം വെച്ചിട്ട് ഇത് സെയിം ആണോ നോക്കും എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും LALR ചെയ്യാൻ നേരത്ത് സെയിം തന്നെ നേരത്തെ പോലെ സ്റ്റേറ്റ് വരയ്ക്കും 0 സ്റ്റേറ്റ് മറ്റത് സെയിം തന്നെ ഈക്വൽ ടു സ്റ്റാർ ID ഡോളർ SLR ഓക്കെ SLR ഇതെല്ലാം വരച്ചു ഇനി ഇവിടെ സ്റ്റേറ്റ് എങ്ങനെ എഴുതാം 0 1 then 2 then 3 then 4 ന് പകരം 4 11 എന്ന് എഴുതും ഓക്കെ ചേർത്തോണമെങ്കിൽ എഴുതാം നിങ്ങൾക്ക് ഒരു ഹൈഫൺ വേണമെങ്കിൽ ഇട്ടിട്ട് എഴുതാം ഓക്കെ 4 11 എന്ന് എഴുതി 5 ക്ക് പകരം 5 12 എന്ന് എഴുതി ഓക്കെ
അടുത്ത നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടം വരച്ചെഴുതാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ വരച്ചെഴുതാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഹൈഫൺ കൊടുത്ത് എഴുതിയാലും മതി. 512 വട്ടം വരച്ചെഴുതുന്നേക്കാളും ഹൈഫൺ കൊടുത്തോ അല്ലേ എഴുതുന്നതായിരിക്കും. അടുത്ത 6 കമ്മോൺസ് ഇല്ലല്ലോ, 6 എഴുതി. 7 എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റില്ല, 7-13 എന്നേ ഉള്ളൂ. അടുത്ത 8 എന്ന് പറയുന്ന സ്റ്റേറ്റില്ല, 8-10 എന്നേ ഉള്ളൂ. അപ്പോൾ 7-8 9 എഴുതാമോ? 9 ഇവിടെ വന്നിട്ടില്ല, 9 എഴുതുക. ഓക്കെ, ദെൻ 10 എഴുതാൻ പറ്റുമോ? ഇല്ല, 10 വന്നു. 11 എഴുതാൻ പറ്റില്ല, 12 എഴുതാൻ പറ്റില്ല, 13 എഴുതാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ് വീണ്ടും എന്ത് ചെയ്തു? റെഡ്യൂസ് ആയി. നോക്കിക്കേ, 1, 2, 3, 4, 5, 6, 7, 8, 9 10 സ്റ്റേറ്റ്സ് ആക്കി. നമുക്ക് മൊത്തം കൂടെ എത്ര സ്റ്റേറ്റ് ആയിരുന്നു നേരത്തെ വരച്ചപ്പോൾ? 13 സ്റ്റേറ്റ്സ് ആയിരുന്നതിന് നേരെ നമ്മൾ എല്ലാ പാഴ്സും ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? 10 സ്റ്റേറ്റ്സ് ആക്കി മാറി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റേറ്റ് റെഡ്യൂസ് ചെയ്തില്ലേ. ഇനി നിങ്ങൾ ഇത് ഫില്ല് ചെയ്ത് നോക്കുക, ഇത് LALR ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇത് അസൈൻമെൻറ്റ്സ് ആയിട്ട് എഴുതി സബ്മിറ്റ് ചെയ്യുക, ഇത് LALR ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, താങ്ക് യു ആൾ.